Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swamini Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pachyatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govind. Hare Krishna. Inna Purushottama Yogamana Adhyayam 15. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ അധ്യായം 14 ഗുണത്രയ വിഭാഗ യോഗമായിരുന്നു. ആ ഗുണത്രയ വിഭാഗ യോഗത്തിൽ 3 ഗുണങ്ങളാൽ സത്വം രജസ് തമസ് എന്നീ 3 ഗുണങ്ങളാൽ ജീവാത്മാക്കൾ ബന്ധനത്തിലാകുന്നതും അതിൽ നിന്നുള്ള മുക്തിക്കുള്ള വഴിയും കൂടെ ഭഗവാൻ പറഞ്ഞു തരികയായി. അപ്പോൾ ത്രിഗുണങ്ങളാൽ ശുദ്ധനാണ് ജീവാത്മാവ്, പരിശുദ്ധനാണ്. ഇതിന്റെ സ്വരൂപസ്ഥിതിയിൽ ജീവാത്മാവ് പരിശുദ്ധനാണ്. എന്നാൽ ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണങ്ങൾ ജീവാത്മാവ് സ്വീകരിച്ചിരിക്കുന്ന ശരീരത്തെ ബാധിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഭാവം കാണിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവിന്റെ അവബോധം മലിനമാക്കപ്പെടുന്നു. അതുമൂലം ആ ജീവാത്മാവ് ആ ഗുണത്തിനനുസരിച്ച് സ്വഭാവം വളർത്തിയെടുക്കുന്നു. അങ്ങനെ അതേ ഗുണത്തിനനുസരിച്ച് ചിന്തകളും പ്രവൃത്തിയും എല്ലാം തന്നെ മാറ്റപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ശരിയേതാണ് തെറ്റേതാണ് എന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ ജീവാത്മ ശരീരം അങ്ങനെ ഗുണത്തിന്റെ പ്രഭാവത്താൽ പ്രയത്നിക്കുകയും അങ്ങനെ ആ പ്രത്യേകമായിട്ടുള്ള കർമ്മഫലങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ ഭഗവാൻ പറയുന്നു, ഏത് ഗുണത്തിലാണോ മരിക്കുന്നത് അതിനനുസരിച്ചുള്ള പുതിയ ശരീരവും ലഭിക്കുന്നു. അപ്പോൾ എല്ലാം തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം തന്നെ ഈ ഗുണങ്ങളെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. ഗുണങ്ങൾക്കാണ് മേൽക്കോയ്മ. ഗുണങ്ങൾ എങ്ങനെ നമ്മുടെ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. ഭക്തന്മാരുടെ കാര്യമല്ല പറഞ്ഞത്, സാധാരണ ജനങ്ങളുടേത്. അപ്പോൾ ഈ ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം. ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ള അറിവ് നമ്മൾ കരസ്ഥമാക്കണം. ഓരോ സിറ്റുവേഷനിലും നമ്മുടെ ചിന്താഗതിയെ ഗുണങ്ങൾ സ്വാധീനിക്കും. അതുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴി നമ്മൾ ആലോചിക്കണം. സദാസമയവും കൃഷ്ണാവബോധത്തിൽ ഇരുന്നു കഴിഞ്ഞാൽ ഈ ഗുണങ്ങളുടെ സ്വാധീനം അധികമായിട്ട് നമ്മുടെ മേത്തുണ്ടാകുകയില്ല. കാരണം മനസ്സാണ് ചിന്തിക്കുന്നത്, ആ മനസ്സിനെ ഗുണങ്ങൾ ബാധിക്കുന്നു. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ വഴിതെറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ആ ഗുണങ്ങൾക്ക് അതീതമാവുക എങ്ങനെ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. മാംചയോ അവ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അവ്യഭിചാരിണി ഭക്തി, കളങ്കമില്ലാത്ത ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമുക്ക് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ ഗുണങ്ങളെ മറികടക്കാം. അപ്പോൾ ഈ അധ്യായത്തിൽ എന്തുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഞാൻ സ്വയം പുരുഷോത്തമനാണ്, അതുകൊണ്ട് എന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാണ് ശരിയായിട്ടുള്ള ബുദ്ധിമാന്മാർ എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തുകൊണ്ട് ഭഗവാനാണ് പുരുഷോത്തമൻ? പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദകൻ, എല്ലാത്തിനെയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നയാളെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ആധ്യാത്മിക ലോകത്തിലായിരുന്നപ്പോൾ ഭഗവാനാണ് പുരുഷൻ, യഥാർത്ഥ പുരുഷൻ. അവിടെ എല്ലാ ഭക്തന്മാരുടെയും പ്രവർത്തികളെ അനുഭവിക്കുന്നയാൾ ഭഗവാനാണ്. ഭക്തിയുത സേവനം, അവരുടെ ഭക്തിയുത സേവനത്തെ എൻജോയ് ചെയ്യുന്നത് ഭഗവാനാണ്. പക്ഷെ നമ്മൾ ചില ജീവാത്മാക്കൾക്ക് ഭഗവാനെ പോലെ തനിക്കും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ അവർക്ക് ആസ്വദിക്കാനായിട്ട് ഈ ഭൗതിക പ്രകൃതിയെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവാത്മാക്കളാണ് പുരുഷന്മാർ. കാരണം നമ്മൾ സ്വയം ഇവിടെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നു. എന്തിനെ? ഭൗതിക പ്രകൃതിയെ പല വിധത്തിലും നമ്മൾ ആസ്വദിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നമ്മളും ഈ പ്രകൃതിയിലെ ആസ്വാദകരായിട്ടുള്ള നമ്മളും പുരുഷന്മാരാണ് എന്ന് പറയുന്നു. എന്നാൽ ഭഗവാനാണെങ്കിലോ പരമപുരുഷനാണ്.
ആധ്യാത്മിക തലത്തിലുള്ള എൻജോയർ ആണ് ഭഗവാൻ. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിസ്സാരമായിട്ടുള്ള പ്രകൃതിയെ, നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയെയാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ പരമപുരുഷൻ, പരമനാണ്, അതീന്ദ്രിയമായിട്ടുള്ളവയെ ആസ്വദിക്കുന്നവനാണ് ഭഗവാൻ. കൂടാതെ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഞാൻ ഉത്തമ പുരുഷനാണ്, പുരുഷ ഉത്തമൻ, എല്ലാ ജീവജാലങ്ങളിലും വെച്ച് ശ്രേഷ്ഠനും, ഭഗവാനോട് കിടപിടിക്കുവാൻ ആരുമില്ലാത്തവനുമായിട്ടുള്ള, താരതമ്യപ്പെടുത്താൻ പോലും ആരുമില്ലാത്ത ഒരാളുള്ള, ആ എതിർപ്പായിട്ട് ആരുമില്ലാത്ത ഒരാൾ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ളത്, ഉറവിടമായിട്ടുള്ള, എല്ലാത്തിനും പ്രവർത്തിക്കണമെങ്കിൽ ഭഗവാന്റെ ശക്തി വേണം. ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, ആധ്യാത്മിക പ്രകൃതിയാകട്ടെ ഭൗതിക പ്രകൃതിയാകട്ടെ ഭഗവാന്റെ ശക്തിയിലാണ് നിലകൊള്ളുന്നത്. ഭഗവാനാണ് എല്ലാത്തിനും ഊർജം പകരുന്നത്. ഭഗവാന്റെ ആ ഊർജമില്ലെങ്കിൽ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. അങ്ങനെ ഭഗവാൻ ഞാനാണ് പുരുഷോത്തമൻ, എല്ലാത്തിന്റെയും സംരക്ഷകൻ ഞാനാണ് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങൾ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ആ ഭൗതിക പ്രകൃതിയിൽ നിന്ന് എങ്ങനെ വിടുതൽ നേടാൻ സാധിക്കും എന്നതിനെ കുറിച്ചുമാണ് പറയുന്നത്. കാരണം പ്രകൃതിയെ കുറിച്ച് പറയുന്നു, പ്രകൃതിയിൽ നമ്മൾ എങ്ങനെ ബന്ധനത്തിലാകുന്നു എന്നതിനെ കുറിച്ച് പറയുന്നു, അതിൽ നിന്നുള്ള മോചനത്തെ കുറിച്ച് പറയുന്നു, എന്തുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകത അത് ഭഗവാൻ പറയുന്നു, പിന്നീട് ആ ഉത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് പറയുന്നു. ഇത്രയും ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭൗതിക ലോകത്തോടുള്ള വിരക്തി ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തോടുള്ള വിരക്തി നമ്മൾ സമ്പാദിക്കണം. 6 മുതൽ 11 വരെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെ ജീവാത്മാവ് എങ്ങനെ ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തെ സ്വീകരിക്കുന്നു എന്നതിനെ കുറിച്ച് പറയുന്നു. 12 മുതൽ 15 വരെ പരിപാലകൻ എന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണന്റെ സ്ഥാനം. 16 മുതൽ 20 വരെ ത്രിശ്ലോകി ഭഗവത്ഗീത. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് ത്രിശ്ലോകി ഭഗവത്ഗീത ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ്, വളരെ പ്രാധാന്യമുള്ളതാണ് ഈ അധ്യായം. അപ്പോൾ ഭൗതിക ലോകം എന്നുള്ളത് ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് എന്ന് ആദ്യത്തെ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഊർധ്വമൂലമധ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്, അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്ത് എന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പോൾ ഊർധ്വമൂലം, മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേര്, അത് ഊർധ്വമാണ്, അതായത് മുകളിലേക്ക് പോയിരിക്കുന്നു വേരുകൾ, മുകളിൽ നിന്നാണ് താഴേക്ക് വരുന്നത്. അങ്ങനെ ഒരു വേര് ഉള്ള വൃക്ഷത്തെ നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കുന്നില്ല. കാരണം വേരുകൾ മുകളിലും അധഃ ശാഖം, താഴേക്ക് ശാഖകളും, അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു വൃക്ഷം, അങ്ങനെ ഒരു അശ്വത്ഥ വൃക്ഷമുണ്ട് അത്രേ. വേരുകൾ മുകളിലും ശാഖകൾ താഴോട്ടുമായിട്ട് തൂങ്ങിക്കിടക്കുന്നു ഒരു അശ്വത്ഥ വൃക്ഷം. അത് പക്ഷേ ഭഗവാൻ പറയുന്നു അവ്യയമാണ്, ശാശ്വതമാണത്, അക്ഷയമായിട്ടുള്ളത്, അതിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന്. കാരണം എന്താണ്? അത് ഭഗവാൻ പിന്നീട് പറയുന്നുണ്ട്. ഛന്ദാംസി യസ്യ പർണാനി, അതിന്റെ ഇലകളാണ് ചന്തം. ഛന്ദാംസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛന്ദസ്, വേദങ്ങൾ, വേദങ്ങളാണ് അതിന്റെ ഇലകൾ. അതിനെ അറിയുന്നവൻ യസ്തം വേദ സ വേദവിദ്, അതിനെ അറിയുന്നവനാണ് വേദജ്ഞൻ. അതായത് ഈ ഭൗതിക പ്രകൃതിയാകുന്ന വേരുകൾ മുകളിലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ആ ഒരു വൃക്ഷത്തെ കുറിച്ച് അറിവുള്ളവനാണ് വേദജ്ഞൻ എന്നാണ് പറയുന്നത്. അതായത് ഭൗതിക പ്രകൃതിയുടെ യഥാർത്ഥ പ്രകൃതിയെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണ്. വേദങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. വേദങ്ങൾ പഠിച്ച് ഈ ഭൗതിക പ്രകൃതിയെ മറികടക്കുന്നത് എങ്ങനെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരാണ് വേദജ്ഞൻ. അപ്പോൾ ഭൗതിക പ്രകൃതിയാകുന്ന വൃക്ഷം, അശ്വത്ഥ വൃക്ഷം, വേരുകൾ മുകളിലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭൗതിക പ്രകൃതിയിൽ അങ്ങനെ ഒരു വൃക്ഷത്തെ നമുക്ക് കാണാൻ സാധ്യമല്ല. എങ്കിലും ഒരു നദീതീരത്തോ ജലാശയത്തിനരികിൽ പോയി കഴിഞ്ഞാൽ കരയിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ നിഴൽ
നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ആ വെള്ളത്തിൽ കാണപ്പെടുന്ന നിഴൽ അതിന്റെ വേർഭാഗം മുകളിലും കീഴ്ഭാഗം താഴേക്കുമായി, മുകൾ ഭാഗം താഴേക്കുമായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൗതിക പ്രകൃതി ഏതോ ഒരു യഥാർത്ഥ വൃക്ഷത്തിന്റെ തല കീഴായിട്ടുള്ള പ്രതിബിംബമല്ലേ? ഭഗവാൻ അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടുവരുന്നത്? അതായത് വേരുകൾ മുകളിലോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് യഥാർത്ഥ ഒരു വൃക്ഷം ഇല്ല. എന്നാൽ തല കീഴായിട്ട് ജലാശയത്തിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾ അങ്ങനെ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള ഒരു വൃക്ഷത്തിന്റെ തല തിരിഞ്ഞ ഒരു നിഴലായിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ കാണുന്നത്. അതായത് ഈ പ്രകൃതി എന്നുള്ളത് യഥാർത്ഥമായിട്ടുള്ള സത്യത്തിലുള്ള ഒരു സംഭവമല്ല. പിന്നെയോ ജീവാത്മാക്കൾക്ക് സ്വയം ആസ്വദിക്കണം, സ്വയം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെ തീർക്കുവാനായിട്ടുള്ള ഒരു എന്താ പറയുന്ന അസത്യമായിട്ടുള്ള അല്ലെങ്കിൽ ശാശ്വതമല്ലാത്ത ഒരു പ്രകൃതിയാണ് ഭഗവാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ശാശ്വതമായിട്ടുള്ള സ്ഥാനം എന്നുള്ളത് ആധ്യാത്മിക ലോകമാണ്. പക്ഷെ ജീവാത്മാക്കൾക്ക് അവിടെ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നതിന് പകരം ചിലർക്ക് സ്വയം ആസ്വദിക്കണം, സ്വയം എൻജോയ് ചെയ്യണം ഭൗതിക സുഖഭോഗങ്ങൾ, അല്ലെങ്കിൽ സ്വയം തനിക്ക് എൻജോയ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ ആധ്യാത്മിക ലോകത്തിൽ അത് സാധ്യമല്ല. കാരണം അവിടെ ഭഗവാനെ ആശ്രയിച്ച് മാത്രമേ നമുക്ക് ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് സ്വയം അവിടെ ആസ്വദിക്കാൻ സാധ്യമല്ല. പക്ഷെ ചിലർക്ക് അങ്ങനെ ആഗ്രഹം വരുമ്പോൾ അവിടെ വീണ്ടും ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ബഹളമാകും, നമ്മുടെ ഭൗതിക ലോകത്തിൽ കാണുന്നത് പോലെ. കാരണം അവിടുത്തെ എൻജോയർ, യജമാനൻ ഭഗവാൻ മാത്രമാണ്. മറ്റുള്ളവരെല്ലാവരും കൂടെ സഹകരണത്തോടു കൂടി ഭഗവാനെ അവിടെ ആരാധിക്കുന്നു. ആ സമയത്ത് ചിലർക്ക് ഞങ്ങൾക്കും ഭഗവാനെ പോലെ ആകണം, കൃഷ്ണനെ പോലെ തന്നെ ഞങ്ങൾക്കും ആസ്വദിക്കണം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആധ്യാത്മിക ലോകം ശരിയാവില്ല. അതുകൊണ്ട് അങ്ങനെ ആഗ്രഹമുള്ളവരെ എല്ലാം തന്നെ ഭഗവാൻ പുറത്തേക്ക് അയക്കുന്നു. അങ്ങനെ അവർക്ക് കൃത്രിമമായിട്ടുള്ള ഒരു ലോകം ഭഗവാൻ ഉണ്ടാക്കി തന്നിരിക്കുന്നു. അവിടെ നിങ്ങൾ എത്ര വേണമെങ്കിലും എൻജോയ് ചെയ്തോളൂ. പക്ഷെ ആ ലോകം ശാശ്വതമല്ല, ആധ്യാത്മിക ലോകം പോലെ ശാശ്വതമല്ല. അതുകൂടാതെ ശാശ്വതമല്ലാത്തത് കൊണ്ട് ഇവിടെ കാണപ്പെടുന്നതെല്ലാം, നമ്മൾ അനുഭവിക്കുന്നതെല്ലാം തന്നെ മായയാണ്. കാരണം യഥാർത്ഥമായിട്ടുള്ളത് ഒന്നും തന്നെ ഇവിടെ ഇല്ല, എല്ലാം തന്നെ മായയാണ്. നമ്മുടെ കൺമുന്നിൽ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് പോലെ, സ്വപ്നത്തിൽ നമ്മൾ ഇപ്പോൾ ഒരു പ്രഭുപാദ എപ്പോഴും പറയും, സ്വപ്നത്തിൽ നമ്മൾ ഒരു ടൈഗർ, ഒരു കടുവ നമ്മളെ ആക്രമിക്കാൻ വരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ പേടിച്ച് നിലവിളിക്കും. കാരണം സ്വപ്നത്തിൽ അത് റിയൽ ആയിട്ട് തോന്നുന്നു, ശരിക്കും തോന്നുന്നു. ഒരു കടുവ നമ്മുടെ നേരേക്ക് വരുന്നു, നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, നമ്മൾ അത് കണ്ട് പേടിച്ച് നിലവിളിക്കും. പക്ഷേ പെട്ടെന്ന് പേടിച്ച് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഓ അത് വെറും സ്വപ്നമായിരുന്നു, യഥാർത്ഥമായിരുന്നില്ല. അതുപോലെ ഇതും ഒരു സ്വപ്നം മാത്രമാണ്. കാരണം ഇവിടെ ഒന്നും തന്നെ യഥാർത്ഥമായിട്ടില്ല, ശാശ്വതമായിട്ടില്ല. നമ്മുടെ ശരീരം ഉൾപ്പെടെ തന്നെ ഒന്നും തന്നെ ശാശ്വതമല്ല. അങ്ങനെയുള്ള ഒരു ലോകത്തെ, കാരണം എന്തിനു വേണ്ടിയിട്ട്? ശാശ്വതമായിട്ടുള്ള ലോകമാണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ പറ്റിക്കൂടാനായിട്ട് നമ്മൾ ശ്രമിക്കും. പക്ഷെ നമ്മൾ ശാശ്വതമല്ല ഈ ലോകം എന്ന് മനസ്സിലാക്കി, ഇവിടെ കാണുന്നതെല്ലാം മായയാണ് എന്ന് മനസ്സിലാക്കി, ഇതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ നമ്മൾക്ക് കുറച്ചു കാലത്തേക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകും. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി നമ്മൾ പരിശ്രമിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. ആ ഒരു ഉദ്ദേശമാണ് ഭഗവാനുള്ളത്. അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു ലോകത്തെ ഭഗവാൻ നമുക്ക് നിർമ്മിച്ചു തന്നിരിക്കുന്നു. അത് ആധ്യാത്മിക ലോകമാകുന്ന ശരിയായിട്ടുള്ള സത്യത്തിലുള്ള ലോകത്തിന്റെ തല കീഴായിട്ടുള്ള പ്രതിബിംബമാണ്, നിഴലാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് തല കീഴായിട്ടുള്ള പ്രതിബിംബമായിട്ട് മാറുന്നു? കാരണം ആധ്യാത്മിക ലോകത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് എല്ലാവരും ഭക്തിയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. എന്നാൽ ഇവിടെയോ, ഇവിടെ 99.9% ജനങ്ങൾ അവനവന്റെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് സ്വാർത്ഥതയ്ക്കായിക്കൊണ്ട് പ്രയത്നിക്കുകയാണ്. അതുകൊണ്ട് ഇത് ആധ്യാത്മ ലോകത്തിന്റെ ശരിയായിട്ടുള്ള പ്രതിഫലനമല്ല, പിന്നെയോ തല കീഴായിട്ടുള്ളത് പ്രതിഫലനം എന്ന് പറയുന്നു.
അങ്ങനെ പറയുന്നത് ആധ്യാത്മിക ലോകം എന്നുള്ളത് ഭക്തിയിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് സ്വന്തം സ്വാർത്ഥതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇവിടെ കാണുന്നതെല്ലാം തന്നെ ആധ്യാത്മിക ലോകത്തിലുള്ള എല്ലാത്തിന്റെയും തലകീഴായിട്ടുള്ള തലതിരിഞ്ഞ ഒരു പ്രതിബിംബമാണ് കാണപ്പെടുന്നത്. ഭൗതിക ലോകം തലതിരിഞ്ഞ അശ്വത്ഥമായി വിവരിച്ചിരിക്കുന്നു. എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തെയും ഒരു അശ്വത്ഥത്തോട് ഉപമിക്കുന്നത്? കാരണം ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് നാശമില്ല. അവനവൻ കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്ന് ആഗ്രഹമുള്ളവർ, സ്വാർത്ഥതയിലുള്ളവർ, സ്വയം ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഈ അശ്വത്ഥ വൃക്ഷത്തിന് ഒരിക്കലും നാശമില്ല. അവർ അനേക ജന്മങ്ങൾ എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല പല ഗ്രഹങ്ങളെയും താണ്ടി പല പല ശരീരങ്ങളും അനുഭവിച്ചുകൊണ്ട് അവർ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിരില്ലാതെ ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കായി അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. വേദമന്ത്രങ്ങളുടെ ലക്ഷ്യം എന്താണ്? ആത്മോന്നതിയെ ലക്ഷ്യമാക്കുന്നു. വേദമന്ത്രങ്ങൾ ജപിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, വേദങ്ങൾ പഠിച്ച് നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതിയിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഈ ഭൗതിക വൃക്ഷത്തിലും അതിനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി ലഭിക്കും. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ പച്ച ഇലകൾ കാണപ്പെടുന്ന, പച്ചയായിട്ട് കാണപ്പെടുന്ന ഇലകളെല്ലാം തന്നെ വേദങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഈ മായാവൃക്ഷത്തെ നമ്മൾ എന്തുകൊണ്ട് അറിയണം? അനശ്വരം എന്ന് പറയപ്പെടുന്ന ഈ മായാവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാളുപയോഗിച്ച് മനുഷ്യന് അതിൽ നിന്ന് മുക്തനാകാം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഒരു വൃക്ഷത്തെ, ഭൗതിക പ്രപഞ്ചത്തെ, നമുക്ക് കൃത്രിമമായിട്ടുള്ള ഒരു ഭൗതിക പ്രപഞ്ചത്തെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് വഴികളും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ ഈ വൃക്ഷത്തെ മനസ്സിലാക്കി അതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി പരിശ്രമിക്കണം. അല്ല, ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞങ്ങൾക്ക് ഈ ലോകം മതി എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ശരി, നിങ്ങൾ ഇവിടെ സുഖ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ ജീവിച്ചുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല. ഭഗവാൻ അതിനുള്ള സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ഈ വൃക്ഷം എന്താണ്, ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് വെറും ആധ്യാത്മിക ലോകത്തിന്റെ തലകീഴായിട്ടുള്ള ഒരു പ്രതിബിംബം മാത്രമാണ്. യഥാർത്ഥമായിട്ടുള്ള ലോകമല്ല, ശാശ്വതമല്ല, പിന്നെയോ ക്ഷണികമാണ്. ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ ഇതിനെ സംഹരിക്കപ്പെടുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ പിറ്റേ ദിവസം ആരംഭിക്കുന്നതോടുകൂടി വീണ്ടും സൃഷ്ടി ആരംഭിക്കുകയായി. അപ്പോൾ അങ്ങനെയുള്ള മായിക പ്രകൃതിയാണ് ഇത്, വ്യാമോഹത്തിൽ പെട്ടുന്ന ഒരു പ്രകൃതിയാണ് ഇത് എന്ന് മനസ്സിലാക്കി ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. മോചനത്തിന്റെ പ്രക്രിയ എന്നുള്ളത് എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനമാണ് ശരിയായിട്ടുള്ള മോചനത്തിന്റെ പ്രക്രിയ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഭൗതികമായിട്ടുള്ള പ്രവൃത്തികളിൽ നിന്നുമുള്ള വിരക്തി വളർത്തിയെടുത്ത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ആസക്തി മൂലം ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് മോചനത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. അധശോർധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃത്താ വിഷയ പ്രവാലാഹ അധസ്യ മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോൾ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഒരു വൃക്ഷമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വൃക്ഷത്തിനെ നമ്മൾ ദിവസവും വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ആ വൃക്ഷം ഉണങ്ങി വരണ്ടു പോകുന്നു. അപ്പോൾ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് അതിന്റെ വേരുകളിൽ നമ്മൾ കൊടുക്കുന്ന ജലമാണ്, മണ്ണിലൂടെ അത് വലിച്ചെടുക്കുന്ന പോഷകങ്ങളാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന അശ്വത്ഥ വൃക്ഷത്തെ നിലനിർത്തുന്നത്, അതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്?
ത്രിഗുണങ്ങളാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ഓരോ ശരീരവും കർമ്മങ്ങൾ ചെയ്യുന്നത്, കർമ്മം ചെയ്ത് അതിൽ ബന്ധനത്തിലാക്കപ്പെടുന്നത്. ആ ത്രിഗുണങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എങ്ങനെ കർമ്മം ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു. അപ്പോൾ ആ ത്രിഗുണങ്ങളാൽ നമ്മൾ വ്യാമോഹിപ്പിക്കപ്പെടുന്നു ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. ത്രിഗുണങ്ങൾ നമ്മളെ മായയ്ക്ക് അധീനരാക്കുന്നു. അങ്ങനെ നമ്മൾ ഈ പ്രപഞ്ചം മായികമാണെങ്കിലും ഇത് സത്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ നമ്മൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത്, കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഇവിടെ ജന്മമൃത്യു ജരാവ്യാധിയിലൂടെ വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ ഇവിടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് കാരണം ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളാണ് ഓരോ ജീവാത്മാവിനെയും പ്രത്യേകമായിട്ട് വ്യാമോഹിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണമാക്കപ്പെടുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ദൃശ്യങ്ങളും എല്ലാം ഇതിന്റെ ഈ വൃക്ഷത്തിന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ചില്ലകളാണ് എന്ന് പറയുന്നു. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇതാണ് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഭൗതിക ലോകം ത്രിഗുണങ്ങളാലും ഫലോദിഷ്ട കർമ്മങ്ങളാലും പോഷിപ്പിക്കപ്പെടുന്ന ഒരു വൃക്ഷമാണ്. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് വ്യത്യസ്ത ജീവവർഗങ്ങൾ പ്രകടമാകുന്നു. ചിലപ്പോൾ ഒരു ഭൂഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുണങ്ങിയും മറ്റു ചിലപ്പോൾ കുതിർന്ന പച്ചയായും കാണപ്പെടാം. അതായത് ആ ത്രിഗുണങ്ങൾ നമ്മളെ ആകർഷിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ചിലതിനോട് നമുക്ക് അകൽച്ചയുണ്ടാകുന്നു, ചിലതിനോട് നമുക്ക് അടുപ്പം ഉണ്ടാകുന്നു. പച്ചപ്പായിട്ട് കാണപ്പെടുന്ന നമുക്ക് വളരെയധികം ആകർഷണമായിട്ട് ചില കാര്യങ്ങൾ തോന്നുന്നു. ചിലത് നമുക്ക് ഡ്രൈ ആയിട്ട് അത് വേണ്ട, അത് ശരിയല്ല എന്ന് നമുക്ക്, അതായത് ദ്വന്ദ്ങ്ങൾ, രാഗദ്വേഷങ്ങൾ, ചിലതിനോട് അടുപ്പം, ചിലതിനോട് അകൽച്ച. അങ്ങനെ ഈ ത്രിഗുണങ്ങളാണ് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ചിലതിന്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ഓരോരോ ജീവിവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതിയിൽ ഇങ്ങനെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട ഈ പ്രകൃതി നിലനിൽക്കുന്നു. അപ്പോൾ ത്രിഗുണങ്ങളാണ് പ്രധാനമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് കാരണം. കൂടാതെ ഇന്ദ്രിയ വിഷയങ്ങൾ ഈ വൃക്ഷത്തിന്റെ ചില്ലകളാണ്. അപ്പോൾ ഇവിടെ അതിനെ കുറിച്ച് പറയുന്നു. പ്രതിഫലനത്തിന്റെ സ്ഥലം, ഈ തലകീഴായിട്ടുള്ള വൃക്ഷത്തിന്റെ പ്രതിഫലനം എവിടെ കാണപ്പെടുന്നു? യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ആ ത്രിഗുണങ്ങളുടെ പ്രഭാവം മൂലം നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാത്തിലും ആകർഷിതരായി, തൃഷ്ണ എന്ന് പറഞ്ഞാൽ കാമം അല്ലെങ്കിൽ അത്യാഗ്രഹം, ആ ആഗ്രഹത്തിലൂടെയാണ് ഭൗതികമായിട്ടുള്ള എല്ലാം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മളെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ഈ ആത്മീയ ഭൗതിക പ്രപഞ്ചം തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. പോഷണം, ഈ പ്രകൃതിയുടെ പോഷണം എങ്ങനെയാണ്? ത്രിഗുണങ്ങളാൽ, സത്വരജസ് തമസ് എന്നുള്ള 3 ഗുണങ്ങളാൽ പ്രകൃതി പോഷിപ്പിക്കപ്പെടുന്നു. വേര് എവിടേക്കാണ് പോയിരിക്കുന്നത്? ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ടാണ് വളരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയുടെ ആദ്യത്തെ ലോകം ബ്രഹ്മലോകമാണ്. ബ്രഹ്മലോകത്തിൽ നിന്ന് താഴേക്കാണ് ലോകങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് വേര് ബ്രഹ്മലോകത്തിൽ കാണപ്പെടുന്നു. സൃഷ്ടിയുടെ അത്യുന്നത തലത്തിൽ നിന്ന്, ബ്രഹ്മലോകത്തിൽ നിന്ന് താഴേക്കാണ് വളരുന്നത് ഈ വൃക്ഷം. ദ്വിതീയ വേരുകൾ മനുഷ്യ ഗ്രഹവ്യൂഹങ്ങളിലാണ്. ഭൂലോകം താഴോട്ട് വളരുകയും എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. പല വിധത്തിലുള്ള സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ. എന്ന് പറഞ്ഞാൽ തായ്വേരാണ് ഒരു വൃക്ഷത്തെ പിടിച്ചു നിർത്തുന്നത്. മറ്റുള്ള വേരുകളെല്ലാം നമ്മൾ കണ്ടിച്ചു കളഞ്ഞാലും തായ്വേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ വൃക്ഷം വീണ്ടും വളർന്നു വരും. അതുപോലെ രാഗദ്വേഷങ്ങളാകുന്ന നമ്മിൽ കാണപ്പെടുന്ന ആ വ്യാമോഹത്തിന്റെ രാഗദ്വേഷങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിലനിർത്തുന്നത് എന്നാണ് പറയുന്നത്. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായിട്ട് വളരുന്നത്. അപ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ രൂപപ്പെടുന്നത് ഈ
വേരുകളിൽ നിന്ന്, അതായത് രാഗദ്വേഷം മുതലായിട്ടുള്ള വേരുകളിൽ നിന്ന് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നു. ശാഖകൾ എന്തൊക്കെയാണ്? മുകളിലും താഴെയുമുള്ള 14 ഗ്രഹവ്യൂഹങ്ങൾ. അതായത് ഭൗതിക പ്രപഞ്ചം പടർന്നു കിടക്കുന്നത് ഈ 14 ഗ്രഹവ്യൂഹങ്ങളിലൂടെയാണ്. അതാണ് ശാഖകൾ. വിവിധ ജീവജാലങ്ങൾ താഴത്തെ ശാഖകളിൽ മനുഷ്യരും കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികളും അധിവസിക്കുന്നു. മുകളിലെ ശാഖകളിലാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായ ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ ഉന്നത ജീവിവർഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പച്ച ഇലകൾ വേദമന്ത്രങ്ങളാണ്. ചില്ലകൾ ഇന്ദ്രിയ വിഷയങ്ങൾ, ശബ്ദം, സ്പർശം, രൂപം തുടങ്ങിയ ഇന്ദ്രിയ വിഷയങ്ങൾ. ശാഖ അഗ്രങ്ങൾ വിഷയ അനുഭവോപാധികൾ. ചെവി, മൂക്ക്, കണ്ണ് മുതലായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശാഖ അഗ്രങ്ങൾ എന്ന് പറയുന്നു. ചില്ലകൾ ഇന്ദ്രിയ വിഷയങ്ങളുമാണ്. ഫലം, അതായത് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വന്നതിന്റെ ഫലം, നമ്മൾ ഇവിടെ കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം എന്താണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളിലൂടെ നമ്മൾ പ്രവർത്തികൾ ചെയ്ത് നമ്മുടെ പ്രവർത്തിക്കനുസരിച്ച് പുതിയ പുതിയ ശരീരങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു. ജീവജാലത്തിന്റെ പങ്കാളിത്തം എങ്ങനെയാണ്? ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കുന്നു. അതായത് നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അനുമാനം ഇല്ലാത്തത് കൊണ്ട്, ഈ പ്രകൃതിയാണ് ശാശ്വതം, ഇവിടെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനനുസരിച്ച് നമുക്ക് ഉന്നതമായിട്ടുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇക്കരെ നോക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ നമ്മൾ അത് ശരിയാണ്, അവിടെ ആ ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ കുറച്ചുകൂടി എൻജോയ്മെന്റ് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പല വിധത്തിലുള്ള വ്യാമോഹങ്ങൾ മൂലം നമ്മൾ പല വിധത്തിൽ പലതും ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയ ഒരംശമാണെങ്കിലും അവ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യുകയാണ്. അതാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയാൻ പോകുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് 3-4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ഇവിടെ നിന്നുള്ള മോചനം എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാൻ പോകുന്നു. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ച് ഉയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം കൂടി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പോൾ നമ്മൾ എത്ര തന്നെ ഇവിടെ ശ്രമിച്ചാലും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണാൻ സാധ്യമല്ല. കാരണം നമ്മൾ നേരത്തെ ഭഗവാൻ പറഞ്ഞു തന്നു, ആധ്യാത്മിക ലോകത്തിന്റെ പ്രതിഫലനം മാത്രമാണ് ഇത്. അപ്പോൾ ഇത് ആധ്യാത്മിക ലോകത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ തായ്വേരി പോയിരിക്കുന്നത് ആധ്യാത്മിക ലോകത്തിലാണ്. അപ്പോൾ പ്രകൃതി, ഈ അതിലുള്ള ജീവജാലങ്ങൾ, ഇവരുടെ എല്ലാം തന്നെ ഉൽപ്പത്തി ആധ്യാത്മിക ലോകമാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഇതിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാനം, നമ്മുടെ ഉറവിടം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലല്ല അത് ചെന്ന് ചേരുക, പിന്നെയോ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ കൃഷ്ണനിലേക്ക് ചെന്നെത്തുന്നു. കാരണം നമ്മുടെ എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ് എന്ന്. അതിന്റെ ആരംഭമോ അവസാനമോ ഇവിടെ കണ്ടെത്താനാകില്ല. അങ്ങനെയുള്ള ഈ വൃക്ഷത്തെ നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി വിരക്തിയാകുന്ന ആയുധത്തോടെ ഖണ്ഡിച്ച് കളയണം. കാരണം ഇതിനോടുള്ള ആസക്തി, ആ ഭൗതിക പ്രകൃതിയോടുള്ള, ഭൗതിക പ്രകൃതിയിലെ ഇന്ദ്രിയ സുഖഭോഗത്തിനോടുള്ള ആസക്തിയാണ് നമ്മളെ ഇവിടെ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നത്, ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്നുള്ള മോചനം എന്നുള്ളത് ഒരു വാൾ ഉപയോഗിച്ച് ആ ആസക്തിയെ ഇല്ലാതാക്കുക, വിരക്തി വർദ്ധിപ്പിച്ചു വരുത്തുക, വൈരാഗ്യം, എല്ലാത്തിനോടുമുള്ള വൈരാഗ്യം വളർത്തുക. അതുവഴി നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകും. അപ്പോൾ വെറുതെ മോചനം ലഭിച്ചാൽ മാത്രം മതിയോ? പോരാ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയോ മോചനം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പരമപദത്തിലേക്ക് പോകാൻ നമ്മൾ ശ്രമിക്കണം. എന്നിട്ട് ആ ഭഗവാന് നമ്മൾ ശരണാഗതനാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ടോ എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം കൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള
എല്ലാറ്റിന്റെയും ഉറവിടമായ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുക. അതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. നമ്മൾ അത്രയും ചെയ്യണം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാൽ തിരിച്ചു വരവില്ലയോ? ആ ബ്രഹ്മഭുവനാൻ ലോകാൻ പുനരാവർത്തിനോ അർജുന മാമുപേത്യ തൂ കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ആ ഭഗവാന്റെ പരമപദത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല. അപ്പോൾ ആ ധാമത്തിലേക്ക് നമ്മൾ പോകണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. വെറുതെ ഇവിടെ നിന്നുള്ള മോചനം മാത്രം പോരാ, പിന്നെയോ ഭഗവാന്റെ പരമപദം പോകണം. എന്നിട്ട് ആ ഭഗവാന് നമ്മൾ ശരണാഗതരാകണം എന്ന് ഭഗവാൻ നമ്മളോട് ഉപദേശിക്കുകയാണ്. ഈ മരത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്ത് ഗ്രഹിക്കാൻ കഴിയില്ല. വിരക്തി എന്ന കോടാലി ഉപയോഗിച്ച് നമ്മൾ അതിനെ മനസ്സിലാക്കണം. ഈ അരയാൽ മരത്തിന്റെ യഥാർത്ഥ രൂപം ഭൗതിക ലോകത്തിൽ കാണാവുന്നതല്ല എന്ന് പറയുന്നതിന്റെ കാരണം വേര് മേൽപോട്ടായിരിക്കെ വൃക്ഷത്തിന്റെ വളർച്ച മറുവശത്തേക്കാണ്. ഭൗതിക ശാഖാ പടലങ്ങളിൽ കുടുങ്ങി കിടന്നുകൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. ഈ മരം യഥാർത്ഥമല്ല, യഥാർത്ഥ വൃക്ഷത്തിന്റെ പ്രതിഫലനം മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് കാരണം കണ്ടെത്തേണ്ടത്? ഈ വൃക്ഷത്തിന്റെ കാരണം എവിടെ നിന്ന് വന്നു, എങ്ങനെ കാരണം കണ്ടെത്താം? പിതാവിന്റെ ബ്രഹ്മാവ്. കാരണം നമ്മുടെ പിതാവ് അവരുടെ പിതാവ് അങ്ങനെ അന്വേഷിച്ചു പോയാൽ ബ്രഹ്മാവിലേക്ക് ചെന്നെത്തുന്നു. ബ്രഹ്മാവിന്റെ ഉത്ഭവസ്ഥാനം ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായിയുടെ ഉത്ഭവസ്ഥാനം അങ്ങനെ പോയി കൃഷ്ണനിലേക്ക് നമ്മൾ ചെന്നെത്തുന്നു. ഈ വൃക്ഷത്തിന്റെ ആരംഭത്തെ ആരാഞ്ഞറിയുന്നത് എങ്ങനെയാണ്? ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചുള്ള യഥാർത്ഥ അറിവ് ലഭ്യമാകുന്നു. യഥാർത്ഥ വൃക്ഷത്തെ പൂർണ്ണമായി മനസ്സിലാക്കുക അസാധ്യമാണ്. പിന്നെയോ അങ്ങനെയാണെങ്കിൽ നമ്മൾ, അതായത് ആധ്യാത്മിക ലോകത്തെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് നമുക്ക് ലഭിക്കുക, ഇവിടെ ഇരുന്നു കൊണ്ട് ലഭിക്കുക അസാധ്യമാണ്. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പരിഹാരം, വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അല്ലാതെ ഭൗതികതയിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ജ്ഞാനം കരസ്ഥമാക്കിയാൽ ഗുണങ്ങൾ എന്തൊക്കെ? ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാകില്ല. ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം മറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരാൾ മരത്തിനപ്പുറം പോയി കൃഷ്ണനെ തന്നെ ശരണം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനവും ആധ്യാത്മിക ജ്ഞാനവും രണ്ടും കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അസംഗ എന്ന വാക്ക് ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും വളരെയധികം കരുത്തുണ്ട്. അതുകൊണ്ട് പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. കാരണം അങ്ങനെ പെട്ടെന്നൊന്നും വിരക്തി വളരില്ല. കാരണം അനാദികാലമായിട്ട് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയോട് ആസക്തിയോടുകൂടി ജീവിച്ചിരിക്കുന്നവരാണ്. മനസ്സിൽ അതിന്റെ എല്ലാം തന്നെ ഇംപ്രഷൻസ്, അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ അനാദികാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ പ്രവർത്തിച്ചതുമായിട്ടുള്ള എല്ലാത്തിനെ കുറിച്ചുമുള്ള ആ ഒരു ഇംപ്രഷൻസ് ഉണ്ട്. അതായത് അതിനോടുള്ള ആഗ്രഹങ്ങൾ എല്ലാം തന്നെ മനസ്സിലുണ്ടാകുന്നു. അതിന്റെ പ്രതിഫലനം എല്ലാം മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ഭൗതികതയോടുള്ള ആസക്തി ഇല്ലാതാക്കാൻ സാധ്യമല്ല. പിന്നെയോ നിരന്തരം പരിശീലനം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഭ്യാസേന കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. നിരന്തര പരിശീലനം. ഭൗതികതയോടുള്ള ആസക്തി വരുമ്പോഴെല്ലാം മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇതെല്ലാം തന്നെ മായികമാണ് എന്നുള്ള ആ ഒരു അടിസ്ഥാന തത്വം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആസക്തി ഇല്ലാതാക്കാൻ, വൈരാഗ്യം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. വിരക്തി എങ്ങനെയാണ്? വൃക്ഷത്തിൽ നിന്നുള്ള ഒരേ ഒരു വഴി, വൃക്ഷത്തിൽ നിന്നുള്ള മോചനത്തിനുള്ള ഒരേ ഒരു വഴി വിരക്തി മാത്രമാണ് എന്ന്, വേറെ ഒരു വഴിയുമില്ല എന്ന്. അതിനു വേണ്ടിയിട്ട് ജ്ഞാനം നേടിയ ഒരു വ്യക്തിയെ കണ്ടെത്തുക,
ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക, ശാശ്വതമായിട്ടുള്ള ധാമത്തെ നേടുക. അതാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. എങ്ങനെ ആ ഭഗവാന്റെ പരമപദം പോകാം, എങ്ങനെ വൈരാഗ്യം വളർത്തിയെടുക്കാം. നിർമാന മോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വൈർ വിമുക്താഹ സുഖ ദുഃഖ സജ്ഞൈർ ഗച്ഛന്ത്യ മൂഢാഹ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതനായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോൾ ഈ 3 ദോഷങ്ങൾ നമ്മൾ ഒഴിയണം, അതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി പരിശ്രമിക്കണം. ഒന്നാമതായിട്ട് മിഥ്യാ അഭിമാനം. മിഥ്യാ അഭിമാനം എന്നുള്ളത് ഈഗോ എല്ലാവരിലും ഉണ്ടായിരിക്കും. കാരണം ജീവാത്മാവ് ഒരു വ്യക്തിഗതനായതുകൊണ്ട് ആ ഒരു വ്യക്തി എന്ന നിലയിലുള്ള ഞാൻ എന്നുള്ള ആ ഒരു ചിന്ത എല്ലാവരിലും ഉണ്ടാകും. പക്ഷെ അത് ശരീരബോധത്തിലാക്കപ്പെടുമ്പോൾ, ഞാൻ ഈ സ്വീകരിച്ചിരിക്കുന്ന ഭൗതിക ശരീരമാണ് എന്നുള്ള അവബോധത്തിലാക്കപ്പെടുമ്പോഴാണ് മിഥ്യ അഭിമാനം എന്നാകുന്നത്. മിഥ്യ എന്ന് പറഞ്ഞാൽ മായികമായത്. കാരണം നമ്മൾ ഈ ശരീരമല്ല. അപ്പോൾ മായികമായിട്ടുള്ള അഭിമാനമാണ് നമ്മൾക്കിപ്പോഴുള്ളത്. അതിൽ നിന്ന് ഒഴിയണം. എങ്ങനെ? ഞാൻ ഭഗവതംശമായ ജീവാത്മാവാണ് എന്നുള്ള ആ ഒരു അഭിമാനം അല്ലെങ്കിൽ ഈഗോ നമ്മിൽ ഉണ്ടാകണം, നമ്മിൽ വളരണം. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഭഗവതംശമായ ജീവാത്മാവാണ്. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും ഉള്ള അടുപ്പം നമ്മൾ കുറയ്ക്കണം. അതാണ് മിഥ്യ അഭിമാനം ഒഴിയുക. പിന്നീട് മായാമോഹം, അതായത് എല്ലാവരും എന്നെ സൽക്കരിക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഞാൻ ഏതോ ഒരു വലിയ വ്യക്തിയാണ് എന്നുള്ള ആ ഒരു പദവിക്ക് വേണ്ടി, പവറിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു മായാമോഹം ഉണ്ടാകുന്നു. കാരണം ഞാനൊരു വലിയ വ്യക്തിയാണ്, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ ആരെങ്കിലും കുറ്റം പറയുന്നതോ അപമാനിക്കുന്നതോ എനിക്ക് തീരെ സഹിക്കുന്നില്ല. ആ അഹങ്കാരം അത് നമ്മിൽ നിന്ന് ഒഴിയണം. അതായത് നമ്മളെ ബഹുമാനിക്കാനുള്ള ആഗ്രഹം, അതാണ് മായാമോഹം. അതിൽ നിന്നുള്ള മോചനം. പിന്നീട് ദുസ്സംസർഗം. ദുസ്സംസർഗം എന്ന് പറയുമ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരിൽ നിന്ന് മോചനം. അവരോടുള്ള സംഘം നമ്മൾ പാടില്ല. ഭൗതിക ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുമായിട്ട്, ആ മെറ്റീരിയലിസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ സത്സർഗം കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ ചിന്തകളെല്ലാം തന്നെ നമ്മളെയും ബാധിക്കുന്നു. നമ്മൾ എപ്പോഴും ഭഗവാന്റെ സത്സംഗത്തിൽ, ഭക്തന്മാരുമായുള്ള സത്സംഗത്തിൽ കൂടുവാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെ ഈ 3 ദോഷങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. എന്നിട്ട് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ആ തൃഷ്ണ അതല്ലെങ്കിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന കാലത്തോളം നമ്മിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ വിലയിരുത്തണം, അത് നമുക്ക് ആവശ്യമുണ്ടോ, വേണമോ വേണ്ടയോ. ശരീരത്തിന് വേണ്ടിയിട്ടുള്ള സുഖങ്ങളെയെല്ലാം ക്രമേണ വർജിച്ചു കൊണ്ടുവരിക. സനാതന തത്വത്തെ അറിയണം. ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിയുക. അതായത് ഭൗതികമായിട്ടുള്ള ആസക്തി ഒഴിവാക്കിക്കൊണ്ട് ഭഗവാനിൽ ആസക്തി വളർത്തിയെടുക്കുക. അങ്ങനെ സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ, പരിഭ്രാന്തരാകാൻ പാടില്ല. കാരണം ശരീരബോധത്തിലാണ് നമ്മൾ എന്നുള്ള ആ ഒരു ഉണർവ് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് അങ്ങനെയാണ് ഈ പരിഭ്രാന്തി എല്ലാം ഉണ്ടാകുന്നത്. എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പരിഭ്രാന്തരാകുന്നു. അതെല്ലാം ഭൗതികമായിട്ട് നമ്മളെ വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ നിന്നെല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പഠിക്കുക. പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാവുന്നവർ. അപ്പോൾ ആ ആധ്യാത്മികമായിട്ടുള്ള ആ സാധനാ ഭക്തികളെല്ലാം തന്നെ പരിശീലിച്ചു കൊണ്ടിരിക്കുക, നിരന്തരം, ഒന്നും ഒഴിയാതെ. അങ്ങനെ ഭഗവാനെ എങ്ങനെ ശരണാഗതരാകാം എന്ന് അറിയാവുന്നവരാണെങ്കിൽ അവർക്ക് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിർമാന, മിഥ്യാഭിമാനം എന്ന ദോഷമൊഴിഞ്ഞ്, മായാമോഹം എന്ന ദോഷമൊഴിഞ്ഞ്, ദുസ്സംസർഗം എന്ന ദോഷമൊഴിഞ്ഞ്, സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി
ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ വിഭ്രാന്തരാകാതെ നമ്മൾ ഭഗവാന് സ്വയം സമർപ്പിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ നമ്മളെ വീണ്ടും വീണ്ടും ആധ്യാത്മിക ലോകത്തേക്ക് വരാനായിട്ട് പറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് പരമപദം പോകാം, അങ്ങനെ ആ വഴിയിലൂടെ പോയാൽ പരമപദം പോകാം, ഈ വഴിയിലൂടെ പോയാൽ എന്നെ പ്രാപിക്കാൻ സാധിക്കും. എന്തിനു വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മളോട് അങ്ങനെ പറയുന്നു? ആ ധാമത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? അതൊക്കെയാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ഭഗവാന്റെ ധാമത്തിന് അത്രമാത്രം വിശേഷം എന്തുണ്ട്? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നുമില്ല. അതാണ് ഭഗവാന്റെ ആവാസ സ്ഥാനത്തിന്റെ പ്രധാനം. അതായത് ഭഗവാന്റെ ധാമത്തിൽ, ആ ഗോലോക വൃന്ദാവനത്തിൽ നമുക്ക് സൂര്യനും ചന്ദ്രനും ഒന്നും തന്നെ ആവശ്യമില്ല. സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള വൈകുണ്ഠ ലോകങ്ങളാണ് അവിടെയുള്ളത്. ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ തേജസ്സാണ് ആ ആധ്യാത്മിക ലോകം എങ്ങും പ്രകാശം പരത്തുന്നത്. അതായത് ബ്രഹ്മജ്യോതി എന്നുള്ള പ്രകാശത്തിന്റെ ആ ഒരു സ്വാധീനം മൂലം അവിടെ എങ്ങും തന്നെ അഗ്നിയും വേണ്ട, വൈദ്യുതിയും വേണ്ട, സൂര്യചന്ദ്രന്മാരും ആവശ്യമില്ല. കൂടാതെ ഒരു തവണ അവിടേക്ക് ചെന്നെത്തിയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരേണ്ട. കാരണം നമ്മൾ ഒരു പാഠം പഠിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇനി തിരിച്ചു വരേണ്ടതായിട്ട് വരികയില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ നമ്മളെ എന്തിനായി കൊണ്ട് വിളിക്കുന്നു? കാരണം നമ്മുടെ ആ വാസസ്ഥാനം അതാണ്, യഥാർത്ഥ ധാമം അതാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ അങ്ങോട്ട് വിളിക്കുന്നത്. മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ മനഃ ഷഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ പോയി അവിടെ ഭഗവാനെ സേവിച്ചുകൊണ്ട് സുഖമായിട്ട് ഐശ്വര്യമായിട്ട് ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. പക്ഷെ ഇവിടെ നമ്മൾ ഭഗവാനെ വിട്ടു വന്നിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ പറയുന്നു, മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ വളരെയധികം കഷ്ടപ്പെടുന്നു. കർഷതി, വളരെയധികം കഷ്ടപ്പെടുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിലനിൽപ്പിന് വേണ്ടിയിട്ട്. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് അങ്ങനെയാണ്, നമ്മളെ പല വിധത്തിലും വ്യാമോഹിപ്പിക്കുന്നു. ഇതാണ് നമുക്ക് ചേർന്നത്, അതാണ് നമുക്ക് ചേർന്നത് എന്ന് പല വിധത്തിലും നമ്മളെ കൊണ്ട് വ്യാമോഹിപ്പിച്ച് കഠിനാധ്വാനം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാൻ പറയുന്നു, എന്റെ അംശങ്ങളായിട്ടുള്ളവരാണെങ്കിൽ കൂടെ അവർ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നു പോയത് കൊണ്ട് എല്ലാവരും കഷ്ടപ്പെടുകയാണ് ഇവിടെ. അതുകൊണ്ട് ആ കരുണാമയനായിട്ടുള്ള ഭഗവാൻ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഭഗവാൻ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം നമുക്ക് ഇങ്ങനെ ഭഗവത്ഗീത തന്നിരിക്കുന്നു. തിരിച്ചു വരാൻ അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും തന്നിരിക്കുന്നു. നമ്മളോട് അദ്ദേഹം ഉപദേശിക്കുകയാണ്, തിരിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ നമ്മൾ ആ ഭഗവാനെ മറന്ന്, ഭഗവാന്റെ ലോകത്തെ മറന്ന്, നമ്മളെ തന്നെ മറന്ന് നമ്മൾ ഇവിടെ ജീവിക്കുകയാണ്. ഇതാണ് ശരി, ഇതാണ് ശരിയായിട്ടുള്ള ലോകം എന്ന് പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ നമ്മൾ ഭഗവാന്റെ അംശമാണ്. ജീവന്റെ വ്യക്തിത്വം എന്താണ്? ഭഗവാന്റെ അംശം, പരമപുരുഷന്റെ ചെറിയ ഒരംശമാണ് നമ്മൾ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധാമമാണ് നമ്മുടെ ആത്മീയമായിട്ടുള്ള സ്ഥാനം. അത് മനസ്സിലാക്കിക്കൊണ്ട് ഭൗതിക ലോകത്തിൽ തന്റെ ജീവിതം നിലനിർത്താൻ നമ്മൾ വളരെയേറെ ക്ലേശിക്കുന്നു. അതെല്ലാം മനസ്സിലാക്കി തിരിച്ചു പോകാനുള്ള പരിശ്രമം നമ്മൾ ചെയ്യുക. അപ്പോൾ എങ്ങനെ നമ്മൾ ഇവിടെ ബന്ധനത്തിലാകുന്നു എന്നുള്ള കാര്യവും എങ്ങനെ നമ്മൾ കഷ്ടപ്പെടുന്നു നിലനിൽപ്പിനായിക്കൊണ്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതാണ് പറയുന്നത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഓരോ ഏരിയയിലുള്ള പൂക്കളുടെ ഗന്ധമാണെങ്കിൽ പൂക്കളുടെ ഗന്ധം വഹിച്ചുകൊണ്ട് പോകും, അല്ല ദുർഗന്ധമാണെങ്കിൽ അതും വഹിച്ചു കൊണ്ടുപോകും.
അതുപോലെ ഈ ശരീരത്തിൽ എന്റെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ, എന്റെ മനസ്സിൽ എന്തെല്ലാം സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നോ, ഞാൻ ഉണ്ടാക്കിയ കർമ്മങ്ങൾ, ഫലങ്ങൾ, ഇതെല്ലാം വഹിച്ചുകൊണ്ടാണ് ജീവാത്മാവ് ഒരു ശരീരം വിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത്. അതായത് സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ള സൂക്ഷ്മ ശരീരവും ജീവാത്മാവിനോടൊപ്പം അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു. ഈ സ്ഥൂല ശരീരം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ, അത് മാത്രമേ മരണപ്പെടുന്നുള്ളൂ. സൂക്ഷ്മ ശരീരമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അതിന് ആപത്തൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടല്ലേ നമ്മൾ സ്ഥൂല ശരീരം ഇല്ലാത്തവരെ പ്രേതങ്ങൾ എന്നെല്ലാം വിളിക്കുന്നത്. കാരണം സ്ഥൂല ശരീരം നശിച്ചാലും സൂക്ഷ്മ ശരീരത്തിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ആ മനസ്സിൽ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളും ജീവിത സങ്കല്പങ്ങളും പിന്നെ ചെയ്തു കൂട്ടിയിട്ടുള്ള കർമ്മഫലങ്ങൾ, അതും ഒരുമിച്ച് വരുന്നുണ്ട്. എല്ലാം വഹിച്ചുകൊണ്ട് ജീവാത്മാവ് എവിടേക്ക് പോകുന്നു? എങ്ങനെയാണ് പുതിയ ശരീരം സ്വീകരിക്കുന്നത്? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ശരീരമാറ്റത്തിന്റെ പ്രക്രിയ ഇവിടെ വിവരിക്കുകയാണ്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്ത് എന്ന് തീരുമാനിക്കുന്നത്. സാമ്യം കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നു. 8ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ആ മരണസമയത്ത് എന്തെല്ലാമാണോ നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും ചിന്തകളും എല്ലാം വരുന്നത്, അതേ രൂപത്തെ നമ്മൾ പ്രാപിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് പ്രാപിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകം പറയുന്നത്. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ശരീരത്തിൽ വെച്ച് ജീവാത്മാവിന് പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു, പലതും ആസ്വദിക്കാൻ തോന്നുന്നു. അതൊന്നും സാധിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, മരണവേളയിൽ പലതരത്തിലുള്ള ചിന്തകളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ആ ജീവാത്മാവ് ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളും ആസ്വദിക്കാനുള്ള ചിന്തകളും എല്ലാം ചേർത്തിട്ട് അതിനെല്ലാം പറ്റുന്ന ഒരു ശരീരം നമുക്ക് ഭൗതിക പ്രകൃതി നൽകുകയാണ്. അതിലൂടെ നമ്മൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് ഇവയെല്ലാം ഉപയോഗിച്ച് ആ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളെ എല്ലാം നമ്മൾ തീർക്കുന്നു. ആ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ നമ്മൾ അനുഭവിക്കുന്നു. അതെല്ലാം അധിഷ്ഠായ, മനസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. മനസ്സിലുണ്ടാകുന്ന ജീവിത സങ്കല്പങ്ങൾ, മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങൾ, അതെല്ലാം ചേർത്തിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രത്യേകമായിട്ട് അനുഭവിക്കാനായിട്ട്, വിഷയസുഖങ്ങളെ അനുഭവിക്കാനുള്ള പ്രത്യേക ജ്ഞാനേന്ദ്രിയങ്ങൾ ആ ജീവാത്മാവിന് ആ ശരീരമായിട്ട് ലഭിക്കുന്നു. അങ്ങനെ മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ ആ ജീവാത്മാവ് സ്വീകരിക്കുന്നു. ആ പ്രത്യേക ശരീരം സ്വീകരിച്ച് ജീവാത്മാവ് അതിൽ ഞാൻ ഇപ്പോൾ എല്ലാം എന്റെ ആഗ്രഹപ്രകാരം എല്ലാം ഞാൻ ആസ്വദിക്കുന്നു. വാസ്തവത്തിൽ ശരീരമല്ലേ അനുഭവിക്കുന്നത്, ജീവാത്മാവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചു. എങ്കിലും ആ ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവിന് പ്രത്യേക ശരീരം ലഭിക്കുന്നു. അതിലൂടെ ശരീരം എല്ലാം ആസ്വദിക്കുമ്പോൾ ജീവാത്മാവ് സന്തോഷമാകുന്നു. ജീവാത്മാവിന് ഞാൻ ഇങ്ങനെ ഒരു സുഖങ്ങളെല്ലാം ഞാൻ അനുഭവിക്കുന്നു എന്ന്. എന്തൊരു അധപതനമാണ് എന്ന് നോക്കൂ. പക്ഷെ ഇത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജ്ഞാനചക്ഷുസ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണുള്ളവർക്ക് മാത്രമേ, അറിവിന്റെ അകക്കണ്ണുള്ളവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നുള്ളൂ. വാസ്തവത്തിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരെങ്ങനെയാണ് ചെയ്യുന്നത്? അവർ ഞാനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 3 ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുന്നതെങ്കിലും ജീവാത്മാവ് വിചാരിക്കുന്നു ഞാനാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ ജീവാത്മാവ് ഇവിടെ ശരീരം എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ട് എല്ലാം അനുഭവിക്കുമ്പോഴും ജീവാത്മാവ് ഞാനാണ് അനുഭവിക്കുന്നത് എന്ന് വിചാരിക്കുന്നു.
പക്ഷേ ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണുള്ള ജ്ഞാനദൃഷ്ടിയുള്ള അറിവിനെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്ന ആധ്യാത്മികനായിട്ടുള്ള ആ ഭക്തന്മാർക്ക് ശരിയായിട്ടെല്ലാം മനസ്സിലാക്കുന്നു. അപ്പോൾ ഉദാഹരണം, നമ്മുടെ കാറ് കേടുവന്നു കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ മനുഷ്യന് എന്താണ് കേട്, അതിനുള്ളിൽ എന്താണ് ചീത്തയായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ ഒരു മെക്കാനിക്ക് വന്ന് നോക്കിയാലോ അയാൾക്ക് പെട്ടെന്ന് തന്നെ അത് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അറിവുള്ളവർ, ആധ്യാത്മികമായിട്ടുള്ള അറിവുള്ളവർക്ക് ഈ ഒരു ജീവാത്മാവിന്റെ ശരീരമാറ്റത്തെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. അല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധ്യമല്ല. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധരാകണം. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ പരിശുദ്ധരാകണം. പരിശുദ്ധമാകാനായിട്ട് നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം പോകണം. രാഗദ്വേഷത്തിൽ നിന്ന് വിമുക്തരാകണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരായാൽ ഈ ആധ്യാത്മിക ജ്ഞാനം ഭഗവാൻ തന്നെ സ്വയം നമുക്ക് വെളിപ്പെടുത്തുന്നതാണ്. അതിലൂടെ നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ജ്ഞാനം ലഭിക്കാത്തവർക്ക് അതിന്റെ ഫലം അജ്ഞതയാണ്. വിജ്ഞാനത്തിൽ ആധ്യാത്മികമായിട്ടുള്ള പരിശീലനം ലഭിക്കാത്തവർക്ക് എല്ലാം അജ്ഞാനമാണ്. ഈ അജ്ഞതയ്ക്ക് എന്താണ് പ്രതിവിധി? കൃഷ്ണൻ പറയുന്നു, ജ്ഞാനം സമ്പാദിക്കുക. അജ്ഞാനം മൂലം ഞാൻ തെറ്റ് ചെയ്തു, കുറ്റകൃത്യങ്ങൾ ചെയ്തു, അത് ഒരു എക്സ്ക്യൂസ് അല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ജ്ഞാനം സമ്പാദിക്കാനുള്ള എല്ലാ വഴികളും ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കാതെ അജ്ഞാനത്താൽ നമ്മൾ പലതരത്തിലുള്ള തെറ്റുകളും ചെയ്തിട്ട് ഭഗവാൻ എനിക്ക് ഇതെല്ലാം എന്തെല്ലാം, ഞാൻ ഭഗവാനെ എത്രമാത്രം സേവിക്കുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും ഭഗവാൻ എനിക്ക് ഇതെല്ലാം തന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനെ കുറ്റം പറയുന്നു. വാസ്തവത്തിൽ നമ്മൾ ആ പ്രകൃതിയുടെ പ്രവൃത്തികൾ, കർമ്മങ്ങൾ എങ്ങനെ നടത്തപ്പെടുന്നു എന്ന് മനസ്സിലാക്കാതെ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്തിട്ടാണ്, അതിന്റെ കർമ്മമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കുക. പരിശീലനം ലഭിച്ചവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. കാരണം അവരുടെ മനസ്സ് യോഗാഭ്യാസത്താൽ വ്യക്തമാകുകയും അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ ഭക്തിയോഗിയാണ് ശരിയായ യോഗി എന്ന് പറയുന്നു. കാരണം ആത്മാവിനെയും പ്രപഞ്ചത്തെയും പരമപുരുഷനെയും സാക്ഷാത്കരിച്ചവർക്ക് കാര്യങ്ങൾ യഥാവിധി കാണാൻ കഴിയുന്നു. അപ്പോൾ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് താൻ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചാൽ, ആ ഒരു അറിവ് സമ്പാദിക്കാൻ സാധിച്ചാൽ, ഭൗതികതയോടുള്ള ആസക്തി കുറയ്ക്കാൻ സാധിച്ചാൽ, നമുക്ക് വേണ്ടുന്നത് മാത്രം സ്വീകരിക്കുക. അതിയായിട്ട് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലുള്ള മോഹം, അതാണ് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നത്. ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കുക, ഭൗതിക വസ്തുക്കൾ. അങ്ങനെ ഭഗവാനെ അതിനോടൊപ്പം സേവിക്കുകയും ചെയ്യുക. അതുവഴി നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് ആ പരമപുരുഷനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭഗവാൻ പുരുഷോത്തമൻ, അതായത് ഭഗവാനാണ് ഭൗതിക പ്രകൃതിയുടെ എല്ലാത്തിന്റെയും പരിപാലകൻ. ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന് അദ്ദേഹം നമുക്ക് അടുത്ത 3 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരികയാണ്. ആദ്യമായിട്ട് സ്പേസ്, അതായത് അന്തരീക്ഷത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. പിന്നീട് ആകാശത്തിനെ കുറിച്ച് പറയുന്നു. പിന്നീട് നമ്മൾ മനുഷ്യരിൽ ഭഗവാന്റെ ശക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഭഗവാൻ ഇതിനു മുൻപും ഇത് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ സൂര്യന്റെയും ചന്ദ്രന്റെയും എല്ലാം പ്രകാശം ഭഗവാനിൽ നിന്ന് വരുന്നു.
അതുകൂടാതെ ഭഗവാൻ പറയുന്നു, ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോൾ ആ പ്രപഞ്ചത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ തന്നെ 14 ഗ്രഹങ്ങളുണ്ട്. ആ ഓരോ ലോകത്തിലും അത് മെയിൻ ഗ്രഹങ്ങൾ. അതുകൂടാതെ എത്രമാത്രം സൂര്യനെ ചുറ്റുന്ന എത്രമാത്രം ഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ആ എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുന്നത് ഭഗവാനാണ് എന്ന്. ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ശക്തിയാൽ എല്ലാ ഗ്രഹങ്ങളെയും അതിന്റെ ഭ്രമണപഥത്തിൽ ഭഗവാൻ തന്നെ നിലനിർത്തുന്നു. കൂടാതെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സസ്യങ്ങൾക്കും ഔഷധ ശക്തിയുണ്ട്. ആ ഔഷധ ശക്തി അല്ലെങ്കിൽ അതിനുള്ള ടേസ്റ്റ് ഉണ്ടാകുന്നത് ചന്ദ്രന്റെ ആ നിലാവ് കൊണ്ടാണത്രേ. ചന്ദ്രന്റെ നിലാവിന് ഔഷധ ഗുണമുണ്ടത്രേ. ആ ചന്ദ്രന്റെ നിലാവ് കൊള്ളുമ്പോഴാണ് ഈ സസ്യങ്ങൾക്കെല്ലാം തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ആ രസം ഉണ്ടാകുന്നത്. ആ രസം പക്ഷേ ഭഗവാൻ പറയുന്നു, ഭഗവാനാണ് ആ സസ്യങ്ങൾക്കെല്ലാം ജീവരസം പകരുന്നത്. ഭഗവാന്റെ ശക്തി മൂലം ചന്ദ്രനിലൂടെ ആ ഭഗവാന്റെ ശക്തി നിലാവിലൂടെ ആ സസ്യങ്ങൾക്കെല്ലാം ലഭിക്കുന്നു. അങ്ങനെ ആ സസ്യങ്ങൾക്കെല്ലാം ജീവരസം ലഭിക്കുന്നു. ഇനി നമ്മുടെ ശരീരത്തിലാണെങ്കിലോ, അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്ത് തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ഭഗവാൻ ദഹിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രാണാപാന സമായുക്തഃ 5 വിധത്തിലുള്ള പ്രധാന വായുക്കളുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. 5 വിധത്തിലുള്ള വായുക്കളാണ് പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിൽ പ്രാണവായു നമ്മൾ അകത്തേക്ക് വലിക്കുന്ന വായുവാണ്. അപ്പോൾ അകത്തേക്ക് നമ്മൾ വായു വലിക്കുന്നതിനോടൊപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരവും അകത്തേക്ക് തള്ളുന്നത് ഈ വായുവാണ് എന്ന് പറയുന്നു. പ്രാണവായുവും അപാനനും ചേർന്നിട്ടാണ് വയറ്റിൽ നമ്മുടെ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുന്നത്. അതിന് ഭഗവാൻ തന്റെ വൈശ്വാനര അഗ്നിയാണ്. അഗ്നി ജ്വലിക്കുമ്പോഴാണ് നമുക്ക് വിശപ്പുണ്ടാകുന്നത്. അത് ആയുർവേദം പഠിച്ചവർക്ക് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രഭുപാദ് എഴുതിയിരിക്കുന്ന വ്യാഖ്യാനത്തിൽ. കാരണം നമ്മുടെ അഗ്നിയിൽ, വയറ്റിലുള്ള അഗ്നിയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ എല്ലാം ദഹിപ്പിക്കുന്നത്. അത് വൈശ്വാനരൻ എന്നുള്ള ആ അഗ്നി ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ആ പ്രാണവായുവിനോട് ചേർന്ന് ഭഗവാൻ നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുന്നു. അപ്പോൾ ഓരോന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ ശക്തി എങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവാത്മാക്കളുടെ ശരീരത്തിനുള്ളിൽ പോലും ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഈ ശരീരത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ആ ജീവാത്മാക്കൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴേ ശരീരത്തിന് പ്രാണൻ വരുന്നുള്ളൂ, ജീവൻ വരുന്നുള്ളൂ. അതുകൂടാതെ ഭഗവാന്റെ ശക്തിയാൽ മാത്രമേ ഈ ശരീരത്തിന് നിലനിൽക്കാനും സാധിക്കുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഭഗവാൻ എന്തിനെ ഈ ജ്ഞാനം നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പ്രകൃതിയെക്കുറിച്ചും നമ്മളെക്കുറിച്ചും ഭഗവാനെ കുറിച്ചുമുള്ള എല്ലാ അറിവും ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരികയാണ്. ഇനി ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തഃ സ്മൃതിർ ജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദവിദേവ ചാഹം. അങ്ങനെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? വയറ്റിലുള്ള അഗ്നി ഭഗവാനാണ് എന്ന് പറയുന്നു. അതുകൂടാതെ പരമാത്മാവായിട്ട് അദ്ദേഹം നമുക്ക് സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. കാരണം ജീവാത്മാവിന്റെ പല പല ആഗ്രഹങ്ങളാണ്, മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങളാണ് പുതിയ ശരീരത്തെ നൽകുന്നത് എന്ന് പറഞ്ഞു. ശരി, അതുകൂടാതെ മുൻപേ ഭഗവാൻ പറയുകയുണ്ടായി, പുതിയ ശരീരം സ്വീകരിക്കുമ്പോൾ ജീവാത്മാവ് പഴയ ശരീരത്തെ കുറിച്ചെല്ലാം മറന്നു പോകുന്നു എന്ന്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിപ്പിച്ചെടുക്കുന്നു? നമ്മൾ ആഗ്രഹത്തിനനുസരിച്ചാണ് പുതിയ ശരീരം ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയും, നമുക്ക് ഓർമ്മ ഭഗവാൻ തരുന്നു. അതായത് പ്രത്യേകമായിട്ട് മുൻ ജന്മങ്ങളിൽ
നമുക്ക് എന്തെല്ലാമോ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ സമയമാകുമ്പോൾ പ്രത്യേകമായിട്ട് അതിനോടുള്ള ആകർഷണം വരുന്നതും, അങ്ങനെ ആ വിദ്യയെ പ്രത്യേകമായിട്ട് ഏതെങ്കിലും വിദ്യയെ പഠിക്കണമെന്നോ അത് ഉപയോഗിക്കണമെന്നോ എല്ലാമുള്ള ഒരു പ്രത്യേക ഓർമ്മശക്തി നമുക്ക് തരുന്നതും, അതിനുള്ള അറിവ് അത് തരുന്നതും എല്ലാം ഭഗവാനാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം പോലെ എന്ന് പറഞ്ഞാൽ മുൻ ജന്മത്തെ കുറിച്ചുള്ള എല്ലാ ഓർമ്മയും നമുക്കുണ്ടാകുക അങ്ങനെയല്ല. ആ പ്രത്യേക സമയത്ത് ഇതിനോടുള്ള ആകർഷണം, അതിനുള്ള പ്രത്യേക ബുദ്ധി, ഇതെല്ലാം തന്നെ ഭഗവാൻ നമുക്ക് തരുന്നു. അങ്ങനെ സ്മരണയും ജ്ഞാനവും മറവിയും, പുതിയ ശരീരം സ്വീകരിച്ചാലും അതിനുള്ളിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലും നമ്മളെല്ലാം മറന്നും പോകുന്നു. അതും ഭഗവാനിൽ നിന്ന് തന്നെ. കാരണം മുൻ ജന്മങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ എന്താകും അവസ്ഥ? നമ്മൾ ആരെല്ലാം ആയിരുന്നോ? കാരണം അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം മൂലം നമുക്ക് പഴയതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അതും ഭഗവാന്റെ അനുഗ്രഹം. കൂടാതെ ഭഗവാൻ പറയുന്നു, വേദേശ സർവൈർ അഹമേവ വേദ്യഃ, വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെയാണ്. വേദാന്തകൃത്, വേദത്തെ രചിച്ചത് ഭഗവാനാണ്. വേദവിദേവചാഹം, വേദത്തെ പൂർണ്ണമായിട്ട് അറിയുന്നതും ഭഗവാൻ തന്നെ. അപ്പോൾ എല്ലാം തന്നെ ഭഗവാനാണ്, വേറൊന്നും തന്നെയില്ല. ഭഗവാൻ മാത്രമാണ് പരമസത്യമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്നുള്ള അതാണ് ഒരേ ഒരു അറിവ്. അപ്പോൾ ഭൗതിക ലോകത്ത് പരിപാലിക്കുന്നവനായിട്ട് ഭഗവാൻ കൃഷ്ണൻ എങ്ങനെ സൂര്യന്റെ, ചന്ദ്രന്റെ, അഗ്നിയുടെ, വൈദ്യുതിയുടെ എല്ലാം തേജസ് ഭഗവാനിൽ നിന്ന് വരുന്നു. അങ്ങനെ പുരുഷോത്തമ യോഗമാണിത്. ഭൗതിക ലോകത്തെ പരിപാലിക്കുന്നവനായിട്ട് കൃഷ്ണൻ ഭഗവാൻ ഭൂമിയെ നിലനിർത്തുന്നു. സസ്യങ്ങൾ ചന്ദ്രപ്രകാശത്താൽ പോഷിപ്പിക്കപ്പെടുന്നു. ആ ഭഗവാനിൽ നിന്ന് വരുന്ന ശക്തിയാണ് സസ്യങ്ങൾക്ക് ഇതെല്ലാം നൽകുന്നത്. ദഹിപ്പിക്കാൻ നമുക്ക് കൃഷ്ണന്റെ ഊർജം ആവശ്യമാണ്. അഗ്നിയായിട്ടും പ്രാണവായുവായിട്ടും, അതായത് ഉൾക്കൊള്ളുന്നതും പുറത്ത് തള്ളുന്നതുമായിട്ട് ഉള്ള വായുവായിട്ട് ഭഗവാൻ നമ്മളുടെ കഴിക്കുന്ന ആഹാരത്തെ എല്ലാം തന്നെ ദഹിപ്പിക്കുകയും പുറത്ത് തള്ളുകയും എല്ലാം ചെയ്യിക്കുന്നു. പിന്നെ ആഹാരദ്രവ്യങ്ങൾ 4 പചാമ്യന്നം ചതുർവിധം എന്ന് പറഞ്ഞു. 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ഭഗവാൻ ദഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് 4 വിധത്തിലുള്ള ആഹാരങ്ങൾ? വിഴുങ്ങേണ്ടവ, ചവച്ചിറക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, പിന്നെ വലിച്ചു കുടിക്കേണ്ടത്. അങ്ങനെയുള്ള 4 വിധത്തിലുള്ള അങ്ങനെയുള്ള 4 വിധത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ആ ആഹാരങ്ങളെ എല്ലാം തന്നെ ദഹിപ്പിക്കുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നു. കൂടാതെ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് അദ്ദേഹം നമുക്ക് സ്മരണയും ജ്ഞാനവും മറവിയും എല്ലാം നൽകുന്നു. വേദങ്ങളിലൂടെ അറിയേണ്ടതും, വേദത്തെ രചിച്ചവനും വേദത്തെ പൂർണ്ണമായിട്ട് അറിയുന്നതും തന്നെ ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാൻ പുരുഷോത്തമനാണ് ഞാൻ എന്ന് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നു. ത്രിശ്ലോകി ഭഗവത്ഗീത ആധ്യാത്മ ലോകത്തെ കുറിച്ചും ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചുമുള്ള 3 ശ്ലോകങ്ങൾ അതിലൂടെ ഭഗവാൻ പുരുഷോത്തമൻ എന്ന് ഭഗവാൻ സ്ഥാപിക്കുകയാണ്. അതായത് ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക 2 വിധത്തിലുള്ള പുരുഷന്മാരുണ്ട്. ആരൊക്കെയാണ്? തെറ്റ് പറ്റുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള. ദ്വാവിമോ പുരുഷവ് ലോകേ ക്ഷരശ്ചാക്ഷര ഏവച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ക്ഷരവും അക്ഷരവുമായിട്ടുള്ള 2 വിധത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്കെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. കാരണം എന്താണ്? അതിന്റെ കാരണം എന്താണ്? ആരാണ് പറയുക? എന്തുകൊണ്ട് നമ്മൾ ജീവാത്മാക്കൾ തെറ്റ് പറ്റാവുന്നവരാണ് എന്ന് ഭഗവാൻ പറയുന്നു? ഹരേ കൃഷ്ണ. ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റുന്നില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണത്? ഹരേ കൃഷ്ണ. ഭൗതിക ഗുണങ്ങൾ, ത്രിഗുണങ്ങളാൽ ബാധിതരായതുകൊണ്ട്. ത്രിഗുണങ്ങൾ ബാധിക്കപ്പെടുന്നു. അതുകൂടാതെ നമ്മൾ ഭൗതികമായ ശരീരത്തെ സ്വീകരിച്ചിരിക്കുന്നു. ആ ജീവാത്മാവ് സ്വന്തം വ്യക്തിത്വത്തിലല്ല ഇരിക്കുന്നത് ഈ ശരീരത്തിനുള്ളിൽ. തന്റെ സ്വന്തം സ്വരൂപത്തെ മറന്നിരിക്കുന്നു. അതുമൂലം ആ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഈ ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തെറ്റിപ്പോകുന്നു. എന്നാൽ ആധ്യാത്മിക ലോകത്തിലോ ജീവാത്മാവ് തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയിലാണ്.
അതുകൊണ്ട് ആ ജീവാത്മാവിന് തെറ്റൊന്നും പറ്റുന്നില്ല. അങ്ങനെയുള്ള രണ്ട് വിധത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഒന്ന് ആധ്യാത്മിക ലോകത്തിലെ ശാശ്വതരായിട്ടുള്ള നിത്യമുക്തരായിട്ടുള്ള ജീവാത്മാക്കൾ, ഭൗതിക ലോകത്തിലെ ദേഹബോധത്തിലുള്ള നിത്യബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾ. ഇങ്ങനെയുള്ള രണ്ട് വിധത്തിലുള്ള ജീവാത്മാക്കളുണ്ട്. കൂടാതെയോ മൂന്നാമതായിട്ട് ആരാണുള്ളത്? ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വരഃ. ഇതുവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഇവരെ രണ്ടുപേരെയും കൂടാതെ, ക്ഷരവും അക്ഷരവുമായിട്ടുള്ള ജീവാത്മാക്കളെ കൂടാതെ മൂന്നാമതായിട്ടുള്ളതാണ് ഉത്തമ പുരുഷൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അദ്ദേഹമാണ് ആധ്യാത്മിക ലോകത്തിലെയും ഭൗതിക പ്രപഞ്ചത്തിലെയും എല്ലാവരെയും സംരക്ഷിച്ചു പോരുന്നത്. ഉത്തമഃ പുരുഷസ്ത്വന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ, എല്ലാ ലോകത്തിലും അദ്ദേഹം പ്രവേശിച്ച് വിഭർത്തവ്യയ ഈശ്വരഃ, അദ്ദേഹം ഈശ്വരനായിട്ട് എല്ലാവരെയും അദ്ദേഹം കാത്തു രക്ഷിക്കുന്നു, പുലർത്തിപ്പോരുന്നു എന്നാണ് ആ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അദോസ്മി ലോകേ വേദേ ച പ്രഥിതഃ പുരുഷോത്തമഃ. അതുകൊണ്ട് ഭഗവാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പോൾ ഭഗവാൻ എങ്ങനെ പുരുഷോത്തമനായി? ഒന്നാമത്തെ കാര്യം, ഭഗവാനാണ് ആധ്യാത്മിക ലോകത്തിലുള്ളവരെയും ഭൗതിക പ്രപഞ്ചത്തിലുള്ളവരെയും എല്ലാവരെയും സംരക്ഷിക്കുന്നത്. കൂടാതെ അദ്ദേഹം അവ്യയനാണ്, അദ്ദേഹത്തിന് ഒരു ച്യുതിയും സംഭവിക്കുന്നില്ല. പിന്നെയോ സർവശ്രേഷ്ഠനാണ്, നമുക്കെല്ലാത്തിനും അതീതനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ രണ്ട് വിധത്തിലുള്ള പുരുഷന്മാർ, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. പരമാത്മാവ് ഇവ രണ്ടിന്റെയും അധിപനാണ്. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി നമ്മളെ എല്ലാം പുലർത്തിപ്പോരുന്നു. കൃഷ്ണൻ പറയുന്നു, ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ അതുകൊണ്ട് പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള അറിവിനെ നമ്മൾ സമ്പാദിക്കണം. അപ്പോൾ അദ്ദേഹമാണ് പാൽക്കടലിൽ ശയിക്കുന്ന നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ഒരു ദ്വീപുണ്ട്. അതാണ് ശ്വേതദ്വീപ്, ഒരു വെളുത്ത ദ്വീപ്, ശ്വേതദ്വീപ്. ആ ശ്വേതദ്വീപിൽ പാൽക്കടലാണ് ചുറ്റുമുള്ളത്. ആ പാൽക്കടലിന്റെ നടുക്കുള്ള ആ ശ്വേതദ്വീപിലാണ് അനന്തശായിയായിട്ടുള്ള ആ ക്ഷീരസാഗര വിഷ്ണു. ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന ആ വിഷ്ണുവാണ് പരമാത്മാവായിട്ട് നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തെ, ഓരോ ബ്രഹ്മാണ്ടത്തിലും ഇങ്ങനെ ഒരു ശ്വേതദ്വീപുണ്ട്. അവിടെ ആ ക്ഷീരസാഗര വിഷ്ണുവുണ്ട്. അദ്ദേഹമാണ് പരമാത്മാവായിട്ടും ഓരോ അണുവിലും പ്രവേശിച്ച് എല്ലാവരെയും നിലനിർത്തുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ബ്രഹ്മാവും മറ്റു ദേവന്മാരും എല്ലാവരും തന്നെ എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ ആശ്രയിക്കാനായിട്ട് ആ ശ്വേതദ്വീപിന്റെ കരയ്ക്ക് പോകുന്നു. അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ ഭഗവാൻ അവർക്ക് ദർശനം നൽകും, ചിലപ്പോൾ വാണിയായിട്ട് ബ്രഹ്മദേവന് കേൾക്കും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ദേവന്മാരെല്ലാവരും ആ ക്ഷീരസാഗര വിഷ്ണുവിനെ സമർപ്പിക്കുന്നത്, അദ്ദേഹത്തെ സ്തുതിക്കുന്നത്, അദ്ദേഹത്തെ പ്രണമിക്കുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഗോലോക ചാർട്ടിൽ അത് പ്രത്യേകമായിട്ടുണ്ട്. ധ്രുവലോകം, ആ ധ്രുവലോകത്തിന്റെ അടുത്ത് ക്ഷീരസാഗര വിഷ്ണുവിന്റെ ശ്വേതദ്വീപം, അതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രഹ്മാണ്ടത്തിലുമുള്ള ആധ്യാത്മികമായിട്ടുള്ള ഒരു കേന്ദ്രമാണ് അത്. അവിടെയാണ് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ വസിക്കുന്നത്, അവിടെയാണ്. അപ്പോൾ ഇവിടെ ബ്രഹ്മാവും മറ്റു ദേവന്മാരും അവിടെ ശ്വേതദ്വീപിന്റെ കരയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഭഗവാൻ ശിവൻ പാർവതി ദേവിക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ളവർ അങ്ങനെയുള്ള പരമാത്മാവിനെ ആശ്രയിക്കും എന്ന് ഭഗവാൻ പറയുന്നു അടുത്ത ശ്ലോകത്തിൽ. യോ മാമേവമസം മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ
പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ, എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പോൾ എല്ലാം അറിയുന്നവർ, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നവർ, ഭഗവാനെ ആരാധിക്കുന്നവർ, ഭഗവാന്റെ ഭക്തന്മാർ, ഭഗവാനെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ സേവിക്കുന്നത്, സദാസമയം അദ്ദേഹത്തെ ഭജിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ പരമപുരുഷനാണ്, ഉത്തമ പുരുഷനാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ സേവിക്കുന്നത്. അതുകൊണ്ട് ആ ജ്ഞാനം എന്നുള്ളത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്. ഭഗവാൻ അതുകൊണ്ട് 6 അധ്യായത്തിലൂടെ നമുക്ക് എല്ലാ അറിവും പകർന്നു തന്നിരിക്കുന്നു. കാരണം ഭഗവാനെ ദൃഢനിശ്ചയത്തോടുകൂടി ഏകാഗ്രമായിട്ട് അദ്ദേഹത്തെ സേവിക്കാനുള്ള ഒരേ ഒരു വഴി ഈ ജ്ഞാനം കരസ്ഥമാക്കുക എന്നുള്ളതാണ്. ഭജതി എന്ന വാക്ക് ശ്രദ്ധിക്കുക. ഭഗവത് സേവനത്തോട് സംബന്ധിച്ച് ഈ വാക്ക് പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തികച്ചും കൃഷ്ണാവബോധമുണ്ടെങ്കിൽ, ഭഗവത് സേവനത്തിൽ തൽപരനാണെങ്കിൽ അയാൾക്ക് വേദജ്ഞാനം പൂർണ്ണമായി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ കൃഷ്ണന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വത്തെ മനസ്സിലാക്കുവാൻ പ്രയാസമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ കൃഷ്ണൻ ഈ വിഷയങ്ങളെ അത്യന്തം വിശകലനം ചെയ്താണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ നിന്നാണ് ഒരാൾ കേട്ട് മനസ്സിലാക്കേണ്ടത് എന്ന് പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. ഭഗവാൻ എല്ലാത്തിനെയും വിശദമായിട്ട് വിശകലനം ചെയ്ത് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഒഴുക്കൻ മട്ടിൽ എന്തെങ്കിലും പറഞ്ഞു തരികയല്ല. ഓരോ ശ്ലോകത്തിലും പ്രത്യേകമായിട്ട് നമുക്ക് എല്ലാം വിശദമായിട്ട് സംശയം വരാത്ത വിധത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത യഥാർത്ഥമായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാനെ കുറിച്ചും നമ്മളെ കുറിച്ചുമുള്ള എല്ലാ അറിവും ലഭിക്കുന്നതാണ്. ഉത്തമമായിട്ടുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുവഴി നമ്മൾ ഒരിക്കലും വഴി തെറ്റി പോകാതെ ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ അയാൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ജ്ഞാനം ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തന്ന ഈ ജ്ഞാനം ഭഗവാൻ പറയുന്നു, അത് വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഖ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. കാരണം ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തരായിട്ട് മാറുന്നു. ഭഗവാനെ ആരാധിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ള ധർമ്മം എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ നമ്മൾ ബുദ്ധിമാന്മാരാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യമല്ല ഇത് കാണിക്കുന്നത്, പിന്നെയോ ആധ്യാത്മികമായിട്ടുള്ള അറിവാണ്. ഇതുവഴി നമുക്ക് പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിക്കുന്നു. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ ഉപദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന അറിവ് വേദാന്തത്തിന്റെ സാരാംശവും വേദങ്ങളുടെ ഏറ്റവും രഹസ്യമാത്മകമായ ഭാഗവുമാണ്. ഇത് മനസ്സിലാക്കിയാലുള്ള ഫലം എന്താണ്? ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. പുരുഷോത്തമയോഗം മനസ്സിലാക്കാനുള്ള യോഗ്യത പാപരഹിതരാകുക. അതായത് അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മുടെ മുൻ ജന്മ പാപകർമ്മങ്ങളെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കിയാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ വളരെ വേഗത്തിൽ മനസ്സിലാക്കാനും ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കാനും സാധിക്കും. അപ്പോൾ പാപരഹിതരായവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കുന്നു, നമ്മൾ ബുദ്ധിശാലികളാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാകുവാനായിട്ട് നമ്മൾ പ്രയത്നിക്കുക. അതിനെ പ്രഭുപാദ പ്രത്യേകമായിട്ട് എല്ലാ വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ സ്വയം പറഞ്ഞു തന്നിട്ടുണ്ട് എന്തെല്ലാം ചെയ്യണം. മന്മനാ ഭവമദ്ഭക്തോ മതിയാചി മാം നമസ്കുരു. ഭഗവാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് ഭഗവാന്റെ ഭക്തന്മാരാകാനായിട്ട് പ്രയത്നിക്കുക.